ഹലോസ്, വെൽക്കം ബാക്ക് ടു ഗോർമെൻറ് സ്റ്റൈൽ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച എനിക്ക് നന്നായിട്ടൊന്ന് പനിച്ചു. കൊറോണ ആണെന്ന് ഡൗട്ടായി പോയി ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പം നെഗറ്റീവായിരുന്നു, കുഴപ്പമില്ല. പക്ഷേ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, എണീക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കൊരു ഡാർക്ക് മോഡായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഇപ്പം എല്ലായിടത്തും ഈ പനി സീസണൊക്കെ ആണല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാൽ ഇതൊന്ന് പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. നമുക്കിപ്പോൾ വൈകിട്ടൊക്കെ ഒരു സുലൈമാനി കുടിക്കണം, അതല്ലെങ്കിൽ ഒരു റിഫ്രഷ്മെൻറ്റിന് ഒരു സുലൈമാനി കുടിക്കണം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു സുലൈമാനി ഇടുക, കട്ടൻ ചായ, അത്രേ ഉള്ളൂ. കട്ടൻ ചായ ഇടുക, ഒരു പുതിന എടുത്ത് അതിലേക്ക് ഇടുക. നമ്മുടെ ക്ഷീണമൊക്കെ അപ്പോൾ പമ്പ കിടക്കും. തലവേദന ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയൊന്ന് കുടിച്ചു നോക്കൂ, നന്നായിട്ട് നമുക്ക് ആ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. പിന്നെ പണ്ട് മുതലേ നമുക്ക് പനിക്ക് കൂട്ടാരായിരിക്കും കട്ടൻ ചായയും ബ്രെഡും. അത് തന്നെയായിരുന്നു ഇവിടെയും അവസ്ഥ. പക്ഷേ കട്ടൻ ചായക്ക് ഒരു ചെറിയൊരു മാറ്റം വരുത്തി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നോർമൽ കട്ടൻ ഇടാൻ എന്തായാലും പറഞ്ഞു തരേണ്ട, പറയുന്നുമില്ല. പക്ഷേ ഒരു ലേശം തേയില കൂട്ടിയിടാം, കുറച്ച് കടുപ്പത്തിന് കുടിക്കാം പനിയൊക്കെ ഉള്ള സമയത്ത്. കാരണം തേയില ഒന്ന് ഉള്ളിൽ ചെല്ലുന്നത് ആ സമയത്ത് നമുക്ക് കുറച്ചൊരു റിലാക്സേഷൻ ആയിരിക്കും. അപ്പോൾ എന്നിട്ട് അതിൽ ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക് പൊടി. അപ്പോൾ എനിക്ക് പക്ഷേ പേഴ്സണലി തോന്നിയത് എന്തെന്ന് വെച്ചാൽ, ഈ പച്ച ഇഞ്ചി ഇടുന്നേക്കാളും ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതിടുക, അതായിരിക്കും ഇതിന് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ ചിലർ ഒരു ഏലക്കയാണ് പൊട്ടിച്ചിടും. പക്ഷേ അതും എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഏലക്കയും ഇഞ്ചിയും കൂടെ ഇട്ട് ഇനി പനി ആയതുകൊണ്ടാണോന്നറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അല്ലാത്ത സമയത്ത് ചായയിൽ ഞാൻ രണ്ടും കൂടി ചേർത്തിടും. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക ചേർക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ചുക്ക് മാത്രം ഇട്ട് തിളപ്പിച്ച് കുടിക്കാം. പനി, ജലദോഷം ഇതൊക്കെ ഉള്ള സമയത്ത് നമുക്ക് തൊണ്ടയ്ക്കൊക്കെ നന്നായിട്ടൊരു ആശ്വാസവും ശരീരത്തിനും ഒരു ഉണർവും കിട്ടും. അപ്പോൾ ഇതൊരു ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കുടിച്ചു കൊടുക്കാം. അതുപോലെ പനിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ കാണുമല്ലേ, അപ്പോൾ അതിനുമൊക്കെ ഈ ജിഞ്ചർ ടീ ആണെങ്കിൽ ഒരു പരിഹാരം തന്നെയാണ്. പനി വരുമ്പോൾ കട്ടൻ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അപ്പോൾ ആ ഡിഫറൻസ് മനസ്സിലാവും. കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് കുറച്ച് എരിവ് കുറച്ചിട്ടാൽ മതി. ഞാൻ പറഞ്ഞു ചുക്കാണ് ഏറ്റവും നല്ലതെന്ന്. ചുക്ക് കിട്ടിയില്ലെങ്കിൽ മാത്രം പച്ച ഇഞ്ചി ചേർക്കുക. ഇനി പറയാൻ പോകുന്നത് ചുമയ്ക്കുള്ളൊരു പരിഹാരമാണ് കേട്ടോ. വേറൊന്നുമില്ല, കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്കൊരു 2 കഷ്ണം ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ച് ഇട്ട് ഒരു 10 മിനിറ്റ് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് അത് അരിച്ച് നമുക്ക് കുടിക്കാം. ഇതെന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കൊരു ഫ്രണ്ട് പറഞ്ഞു തന്നത്, എല്ലാം ഇപ്പോൾ നമുക്ക് എന്തിലെങ്കിലും കണ്ടോ മനസ്സിലാക്കി അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കുറച്ചൊക്കെ നമ്മുടെ അനുഭവം തന്നെ ആയിരിക്കും, നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരുന്നതൊക്കെ ആയിരിക്കും. ചെറിയൊരു ചുമ വരുമ്പോഴേക്കും കുട്ടികൾക്ക് ടോണിക്കൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. വലിയവർക്കാണെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് എരിവ് കൂടുതൽ കുടിച്ചെന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ. പക്ഷേ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് കുടിക്കാൻ പറ്റിയ എരിവ്, ഇപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ 4 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ചുമ വന്നാൽ എൻ്റെ മോനും ഞാൻ ഇത് തന്നെയാണ് കൊടുക്കുന്നത്. 2-3 ദിവസം ഇത് തന്നെ ഈ വെള്ളം തന്നെ കൊടുക്കുള്ളൂ, പച്ചവെള്ളമൊന്നും കുടിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് ചുമ നന്നായിട്ട് കുറയുകയും ചെയ്യും, മാറുകയും ചെയ്യും. പിന്നെ ചില ചുമകൾ നമുക്കറിയാമല്ലേ, കുറയത്തില്ല എന്ന് തോന്നുന്നതാണെങ്കിൽ മാത്രം പിന്നെ ഡോക്ടറെ കാണിക്കുക, ടോണിക്ക് വാങ്ങിയൊക്കെ ചെയ്യുക. അതിന് മുന്നേ ഇതൊന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടും എന്ന് അത്രയും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്തത്. ഇതും ഒരു ഫ്ലാസ്കിലാക്കി വെക്കാം. ഇത് രണ്ടും ഓരോ ഫ്ലാസ്കിലുണ്ടെങ്കിൽ പനിയൊക്കെ പിന്നെ കുശാലാണ്. പനി അങ്ങോട്ട് വന്ന് പനിച്ച് പൊയ്ക്കോട്ടെ. പനിയും ചുമയൊക്കെ ഒരു 5 ദിവസം വരെ നമുക്ക് നോക്കാമെന്നറിയാമല്ലോ. അത് കഴിഞ്ഞിട്ട് മാറിയില്ലെങ്കിൽ പിന്നെ ഡോക്ടറെ കാണേണ്ട ആവശ്യമുള്ളൂ. ഇനി ആദ്യം പറഞ്ഞ പോലെ റിഫ്രഷ്മെൻറ്റിന് എപ്പോഴും ഇനി പുതിന വാങ്ങാൻ പോകാൻ എളുപ്പമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, പുതിനയൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഒരു ചെടിച്ചട്ടിയിൽ 2 നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വളർന്നു വരും. കിച്ചൻ്റെ സൈഡിലൊക്കെ വെച്ചാലും മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ജിഞ്ചർ വാട്ടർ നല്ല ഉപകാരപ്രദമായിരിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള ഹോം റെമഡീസൊക്കെ അറിയാമെങ്കിൽ കമൻറ്റിൽ ചെയ്ത് അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.